കവറ്റ് ക്ലാസ്സസിന്റെ 199 രൂപ വിലയുള്ള SSC GD കോൺസ്റ്റബിൾ ടെസ്റ്റ് സീരീസ് ഇപ്പോൾ ലോഞ്ച് ടൈം ഓഫറായ 99 രൂപയ്ക്ക് ലഭ്യമാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി കവറ്റ് ക്ലാസ്സസ് എന്ന് സെർച്ച് ചെയ്യൂ. ഞങ്ങളുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. സ്റ്റോറിൽ കയറി ടെസ്റ്റ് സീരീസ് ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യൂ. SSC GD കോൺസ്റ്റബിൾ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് മിലിറ്ററി എക്സസൈസ് ആണ്. മിലിറ്ററി എക്സസൈസ് SSC GD എക്സാമിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് മിലിറ്ററി എക്സസൈസ്. അപ്പോൾ പർട്ടിക്കുലർ എക്സസൈസ് ഏത് രാജ്യമായിട്ടാണ് ഇന്ത്യ നടത്തിയത്, എവിടെ വെച്ചാണ് നടത്തിയത്, ഏത് ഇയറാണ് നടത്തിയത്, ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് പഠിക്കേണ്ട അത്യാവശ്യമാണ്. ഇപ്പോൾ മിലിറ്ററി എക്സസൈസ് നടത്തുന്നത് എന്തിനാണ്? മിലിറ്ററി എക്സസൈസ് ഇന്ത്യ നല്ല റിലേഷനിലുള്ള രാജ്യമായിട്ടാണ് നടത്താം, നല്ല റിലേഷനിലുള്ള രാജ്യമായിട്ട്. എന്തിനാണ്? മ്യൂച്വൽ കോപ്പറേഷൻ കാണിക്കാനൊക്കെ വേണ്ടിയാണ് മിലിറ്ററി എക്സസൈസ് നടത്താറ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ജസ്റ്റ് ഒരു ഓവർ നോക്കാം നമ്മുടെ ആർമീനെ. അപ്പോൾ നമുക്ക് ഇന്ത്യൻ ആർമി, ഇന്ത്യൻ എയർഫോഴ്സ്, ഇന്ത്യൻ നേവി, ഇപ്പോൾ ഇവരൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് ഇവരൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയും ഇന്ത്യൻ നേവിയുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് ഇരിക്കുന്നത് ന്യൂഡൽഹിയിലാണ്. അതുപോലെ തന്നെ നമുക്ക് ചീഫ് ഓഫ് ആർമി സ്റ്റാഫ്, ചീഫുകളെ പറ്റിയും പഠിക്കാനുണ്ട്. ഇന്ത്യൻ ആർമിയുടെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് എന്നാണ് പറയുക. അപ്പോൾ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് ആരാണ് ഇന്ത്യൻ ആർമിയുടെ? ജനറൽ മനോജ് മുകുന്ദ് നരവനെ. മനോജ് മുകുന്ദ് നരവനെ. അപ്പോൾ ഇതെങ്ങനെ ഓർത്ത് വയ്ക്കും? ഇത് നരൻ, നരൻ എന്നുള്ള സിനിമയിൽ ആരാ അഭിനയിച്ചിട്ടുള്ളത്? നരൻ എന്നുള്ള സിനിമയിൽ മോഹൻലാലാണ്. ഇപ്പം മോഹൻലാൽ ആർമിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനറൽ മനോജ് മുകുന്ദ് നരവനെ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ചീഫ് ഓഫ് എയർ സ്റ്റാഫ്, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ചീഫ് ഓഫ് എയർ സ്റ്റാഫ് ആരാണ്? എയർ ചീഫ് മാർഷൽ രാകേഷ് കുമാർ ഭദൗരിയ. രാകേഷ് കുമാർ ഭദൗരിയ. അപ്പോൾ അതും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ചീഫ് ഓഫ് നേവൽ സ്റ്റാഫ് ആരാണ്? ചീഫ് ഓഫ് നേവൽ സ്റ്റാഫ് അഡ്മിറൽ കരംബീർ സിംഗ്. കരംബീർ സിംഗ്. അപ്പോൾ ഇതും ഓർത്തിരിക്കാനുള്ള എളുപ്പമാണ്. കാരണം നമ്മളിപ്പോൾ ബോട്ടൊക്കെ കരക്കടിക്കുമ്പോൾ ഇതെങ്ങനെയാണ്? കയറ് നമ്മൾ കരക്കി അടുപ്പിക്കുമ്പോൾ കയറ് വെച്ച് വലിച്ച് കരക്കടിപ്പിക്കുക ചെയ്യാറ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യൻ നേവിയുടെ ആകുമ്പോൾ വലിയ വലിയ കപ്പലുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കൈക്ക് നന്നായിട്ട് കരുത്ത് വേണം. അതുകൊണ്ട് തന്നെ കരംബീർ സിംഗ്, ഇന്ത്യൻ നേവിയുടെ ചീഫ് കരംബീർ സിംഗ്, ഓർത്ത് വയ്ക്കാൻ എളുപ്പമാണ്. ഇനി പഠിക്കുക ആൾ ആർമി ഡേ എന്നാണ്, എയർഫോഴ്സ് ഡേ എന്നാണ്, നേവി ഡേ എന്നാണ്. അപ്പോൾ ഇതെങ്ങനെ പഠിക്കും? ഇത് ജനുവരി, ഒക്ടോബർ, ഡിസംബർ, ഈ ഒരു ഓർഡർ ഓർത്തിരിക്കുക. ജനുവരി, ഒക്ടോബർ, ഡിസംബർ. ഇപ്പോൾ ജനുവരി 15 ആർമി ഡേ, ഒക്ടോബർ 8 എയർഫോഴ്സ് ഡേ, ഡിസംബർ 4 നേവി ഡേ, അങ്ങനെ ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് നേവൽ എക്സസൈസ് തുടങ്ങാം. കാരണം നേവൽ എക്സസൈസ് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നേവൽ എക്സസൈസ് മറ്റ് മിലിറ്ററി എക്സസൈസ് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാടുള്ളതുകൊണ്ട് നമുക്ക് നേവൽ എക്സസൈസ് വെച്ച് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കാനുള്ള എന്താണ്? സിംബെക്സ്. സിംബെക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിംബെക്സ് ആരായിട്ടാണ്? സിംഗപ്പൂരായിട്ടാണ് ഇന്ത്യ നടത്തുന്നത്. സിംബെക്സ് നേവൽ എക്സസൈസ് ആണ്, സിംഗപ്പൂരായിട്ടാണ് നടത്തുന്നത്. എസ് എന്താണ്? എസ് സിംഗപ്പൂർ. എസ് സിംഗപ്പൂർ. ഐ ഇന്ത്യ. എം എന്താണ്? എം മാരിടൈം ആണ്. മാരിടൈം, മാരിടൈം. ബി എന്താണ്? ബി ബൈലാട്രൽ എക്സ് എക്സസൈസ്. അപ്പോൾ സിംഗപ്പൂർ, ഇന്ത്യ, മാരിടൈം, ബൈലാട്രൽ എക്സസൈസ്, ഓർത്തിരിക്കാനും പറ്റും. എസ് സിംഗപ്പൂരാണ് നമുക്ക് കിട്ടി. സിംബെക്സ് സിംഗപ്പൂരാണ്. എവിടെ വെച്ചാണ് നടന്നത്? സൗത്ത് ചൈന സീയിൽ വെച്ചാണ് നടന്നത്. 28 എഡിഷനാണ്. അപ്പോൾ ഈ എഡിഷനും ഫസ്റ്റ് എഡിഷൻ നടന്നതും കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളല്ല. ഇത് എപ്പോഴാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്? ഇത് റീസെൻ്റ്ലി നടന്ന എക്സസൈസ് ആണെങ്കിൽ മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്, അല്ലെങ്കിൽ സാധാരണ ചോദിച്ച് കാണാറില്ല. അപ്പോൾ നമുക്ക് പഠിക്കേണ്ടത് എക്സസൈസിൻ്റെ പേരും ഏത് കൺട്രി ആയിട്ടാണ്, പിന്നെ പ്ലേസ് എവിടെ വെച്ചാണ് നടന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പഠിക്കേണ്ടത്. അപ്പോൾ സിംബെക്സ് നടന്നത് സൗത്ത് ചൈന സീയിലാണ്. സൗത്ത് ചൈന സീ. അടുത്ത് മലബാർ എക്സസൈസ്. മലബാർ എക്സസൈസ് ആരായിട്ടാണ് നടന്നത്? ഇന്ത്യയും USA ജപ്പാനും ഓസ്ട്രേലിയയായിട്ടാണ് മലബാർ എക്സസൈസ്. അപ്പോൾ ഇന്ത്യ, USA, ജപ്പാൻ, ഓസ്ട്രേലിയ, ഈ 4 കൺട്രീസ് എന്താണ്? ക്വാഡ് കൺട്രീസ് ആണ്. ക്വാഡ് കൺട്രീസ്. ക്വാഡ് കൺട്രീസ് എന്താണ്? ക്വാഡ് കൺട്രീസ് ഇൻഡോ പസഫിക് റീജിയൻ്റെ ഉള്ളിൽ ശാന്തി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഗ്രൂപ്പാണ് ക്വാഡ് കൺട്രീസ്. അപ്പോൾ ക്വാഡ് കൺട്രീസ് ഇന്ത്യ, USA, ജപ്പാൻ, ഓസ്ട്രേലിയ, ക്വാഡ് കൺട്രീസ് ആയിട്ട് നടക്കുന്ന എക്സസൈസ് ആണ് മലബാർ എക്സസൈസ്. എവിടെ വെച്ചാണ് നടന്നത്? വെസ്റ്റേൺ പസഫിക് ഓഷനിൽ വെച്ചാണ് നടന്നത്. വെസ്റ്റേൺ പസഫിക് ഓഷൻ 25 എഡിഷൻ ആയിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ ഇപ്പോൾ റീസെൻ്റ്ലിയാണ് മലബാർ എക്സസൈസിൽ ജോയിൻ ചെയ്തത്. 2020 മാത്രമാണ് ഓസ്ട്രേലിയ ജോയിൻ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മലബാർ എക്സസൈസ് ക്വാഡ് കൺട്രീസ് തമ്മിൽ നടക്കുന്ന എക്സസൈസ് ആണ് മലബാർ എക്സസൈസ് എന്ന് ഓർത്ത് വയ്ക്കും. അടുത്ത് എക്സസൈസ് കൊങ്കൺ. കൊങ്കൺ, കൊങ്കൺ ആരായിട്ടാണ്? UK ആയിട്ടാണ് കൊങ്കൺ എക്സസൈസ് നടക്കുന്നത്. ഇപ്രാവശ്യം നടന്നത് എവിടെയാണ്? ഇംഗ്ലീഷ് ചാനലിലാണ് ഇപ്രാവശ്യം നടന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് ചാനലിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് വരുത്തിയിരിക്കുന്നത് അറിയുമോ? ഇംഗ്ലീഷ് ചാനലിൽ
ഇംഗ്ലണ്ടും ഫ്രാൻസും, ഇംഗ്ലണ്ടിനും ഫ്രാൻസിനും വേർതിരിക്കുന്ന ഒരു ചാനലാണ് ഇംഗ്ലീഷ് ചാനൽ. അപ്പോൾ അതും ഓർത്തിരിക്കുക, എക്സൈസ് കൊങ്കൺ യു കെ ആയിട്ടാണെന്ന് ഓർത്തിരിക്കുക. അടുത്ത് സേർ അൽ ബഹർ ആരായിട്ടാണ്? ഖത്തറായിട്ടാണ് സേർ അൽ ബഹർ ഖത്തറായിട്ടാണ് സേർ അൽ ബഹർ. എവിടെ വെച്ചാണ് നടന്നത്? പേർഷ്യൻ ഗൾഫിൽ വെച്ചാണ് സേർ അൽ ബഹർ നടന്നത്. ഇത് സെക്കൻഡ് എഡിഷൻ ആണ്, 2019 റീസെൻ്റ്ലിയാണ് ഇപ്പോൾ നടന്നത്. അപ്പോൾ തുടങ്ങിയത് റീസെൻ്റ്ലി തന്നെയാണ്, അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളായിട്ടുള്ള ഇന്ത്യയുടെ റിലേഷൻ വളരെ മെച്ചപ്പെട്ട് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എക്സസൈസ് മറ്റേ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അത് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സേർ അൽ ബഹറും ഇമ്പോർട്ടൻ്റ് ആണ്. സേർ അൽ ബഹർ ഖത്തറായിട്ട് പേർഷ്യൻ ഗൾഫിൽ വെച്ചാണ് സെക്കൻഡ് എഡിഷൻ നടന്നത്. 2019 സെക്കൻഡ് എഡിഷൻ ആണ് ഇപ്പോൾ നടന്നത്, 2019 തുടങ്ങിയത്. അപ്പോൾ അടുത്ത് പഠിക്കാനുള്ള ഇന്ദ്ര എക്സസൈസ്. ഇന്ദ്ര ആരായിട്ടാണ്? റഷ്യ. ഇന്ത്യയും റഷ്യയും, ആറ്, റഷ്യ ഓർത്ത് വയ്ക്കാൻ എളുപ്പമാണ്. ഇന്ദ്രയും റഷ്യയും എവിടെ വെച്ചാണ് നടന്നത്? വോൾഗോ ഗ്രാഡിൽ വെച്ചാണ് നടന്നത്. റഷ്യയിലെ വോൾഗോ ഗ്രാഡിൽ 12th എഡിഷൻ ആയിരുന്നു, 2003 തുടങ്ങിയത്. അപ്പോൾ ഇന്ദ്ര എവിടെ വെച്ചാണ് നടന്നത്? വോൾഗോ ഗ്രാഡ് റഷ്യ ആയിട്ടാണ് ഇന്ദ്ര എക്സസൈസ് നടക്കുന്നത്. അടുത്തത് സയ്യദ് തൽവാർ യു എ ആയിട്ടാണ് സയ്യദ് തൽവാർ. അപ്പോൾ ഈ തൽവാർ എന്നുള്ള ഈ കീവേഡ് യു എ ആയിട്ട് ബന്ധപ്പെടുത്തി പഠിക്കാൻ നോക്കാം. അപ്പോൾ നടന്നത് എവിടെയാണ്? കോസ്റ്റ് ഓഫ് അബുദാബിയിൽ വെച്ചാണ് നടന്നത്. യു എയിൽ കോസ്റ്റ് ഓഫ് അബുദാബിയിൽ വെച്ചാണ് സയ്യദ് തൽവാർ നടന്നത്. നെവൽ എക്സസൈസ് ആണ്, ഫസ്റ്റ് എഡിഷൻ ആയിരുന്നു 2021 ഈ വർഷം നടന്നത്. ഫസ്റ്റ് എഡിഷൻ ആയിരുന്നു, അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് എഡിഷൻ ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സയ്യദ് തൽവാർ. അടുത്തത് അൽ മൊഹേദ് അൽ ഹിന്ദ് ആരായിട്ടാണ്? അൽ എന്ന പേര് വന്നുകൊണ്ട് തന്നെ നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. സൗദി അറേബ്യ ആയിട്ടാണ് അൽ മൊഹേദ് അൽ ഹിന്ദ്. കോസ്റ്റ് ഓഫ് അൽ ജുബയിൽ വെച്ചാണ് നടന്നത് എക്സസൈസ് നടന്നത്. കോസ്റ്റ് ഓഫ് അൽ ജുബയിൽ ഫസ്റ്റ് എഡിഷൻ ആയിരുന്നു 2021 നടന്നത്, അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അൽ മൊഹേദ് അൽ ഹിന്ദ് സൗദി അറേബ്യ ആയിട്ടാണ് അൽ മൊഹേദ് അൽ ഹിന്ദ് എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്തത് ഇന്ത്യ ഇൻഡോനേഷ്യ കോർപാറ്റ് എന്താണ്? കോർഡിനേറ്റഡ് പട്രോളാണ് കോർപാറ്റ് എൻ്റെ ഷോർട്ട് ഫോം. അപ്പോൾ ഇന്തോനേഷ്യ ആയിട്ടാണ് കോർപാറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ വെച്ചാണ്? ഇന്ത്യൻ ഓഷ്യൻ റീജിയനിൽ വെച്ചാണ് നടന്നത്. ഇന്ത്യൻ ഓഷ്യൻ റീജിയൻ 36th എഡിഷൻ ആയിരുന്നു, ഇത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. അപ്പോൾ ഇന്ത്യ ഇൻഡോനേഷ്യ കോർപാറ്റ് നടന്നത് ഇന്ത്യൻ ഓഷ്യൻ റീജിയനിലാണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ അടുത്തത് ഇന്ത്യ തായ്ലൻഡ് കോർപാറ്റ് എവിടെ വെച്ചാണ് നമ്മൾ? ആൻഡമാൻ സീയിൽ വെച്ചാണ് നടന്നത്. ഇന്ത്യ തായ്ലൻഡ് കോർപാറ്റ് ആൻഡമാൻ സീയിൽ വെച്ചാണ് നടന്നതെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത് വരുണ ആരായിട്ടാണ്? ഫ്രാൻസ് ആയിട്ട് നടക്കുന്ന നേവൽ എക്സസൈസ് ആണ് വരുണ. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള വരുണ ഇപ്രാവശ്യം നടന്നത് അറേബ്യൻ സീയിൽ വെച്ചാണ് ഇപ്രാവശ്യം നടന്നത് വരുണ എക്സസൈസ്. 19th എഡിഷൻ. ഇപ്പോൾ വരുണ ഫ്രാൻസ് ആണെന്ന് ഓർത്ത് വയ്ക്കുക, വരുണ എക്സസൈസ് ഇന്ത്യയും ഫ്രാൻസും. അടുത്ത് ലാപ്പറോസെ. അപ്പോൾ ഇതൊരു ഫ്രഞ്ച് വേർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രാൻസിൻ്റെ മൾട്ടിലാറ്ററൽ എക്സസൈസ് ആണെന്ന് ഓർത്ത് വയ്ക്കാൻ പറ്റും. ഫ്രാൻസിൻ്റെ മൾട്ടിലാറ്ററൽ എക്സസൈസ് ആണ് ലാപ്പറോസെ. അപ്പോൾ ആരായിട്ടാണ് നടന്നത്? US ഓസ്ട്രേലിയ, ജപ്പാൻ, പിന്നെ ഇന്ത്യ. അപ്പോൾ ഇതെന്താണ്? ഈ നാല് കൺട്രീസ് എന്നാണ്, USA, ഓസ്ട്രേലിയ, ജപ്പാൻ, ക്വാഡ് കൺട്രീസ് ആണ്. ഫ്രാൻസിൻ്റെ മൾട്ടിലാറ്ററൽ എക്സസൈസ് ആണ് ലാപ്പറോസെ. അപ്പോൾ 2019 തുടങ്ങിയത്. പക്ഷേ ഇന്ത്യ ഈ വർഷം ആദ്യമായിട്ടാണ് ഇന്ത്യ പങ്കെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലാപ്പറോസെ. ഇപ്പോൾ മൾട്ടിലാറ്ററൽ, ബൈലാറ്ററലുണ്ട് ട്രൈലാറ്ററൽ ഉണ്ട്. ഇപ്പോൾ ബൈലാറ്ററൽ എന്ന് പറയുമ്പോൾ രണ്ട് കൺട്രീസ് തമ്മിൽ നടക്കുന്ന എക്സസൈസ് ആണ് ബൈലാറ്ററൽ. ട്രൈലാറ്ററലോ മൂന്ന് കൺട്രീസ് തമ്മിൽ നടക്കുന്ന ട്രൈലാറ്ററൽ. മൾട്ടിലാറ്ററൽ മൂന്നിൽ കൂടുതലാണ് മൾട്ടിലാറ്ററൽ. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. ഇത് ഫ്രാൻസിൻ്റെ മൾട്ടിലാറ്ററൽ എക്സസൈസ് ആണ് ലാപ്പറോസെ. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് പാസേജ് എക്സസൈസ് ആണ്. അപ്പോൾ പാസേജ് എക്സസൈസ് പേരുന്ന നമുക്ക് വ്യക്തമാണ്. പാസേജ് എക്സസൈസ് ഇപ്പോൾ ഒരു കൺട്രീനെ നമ്മൾ പാസ് ചെയ്യണമെന്ന് വയ്ക്കാം. അപ്പോൾ ആ കൺട്രിയായിട്ട് നമ്മൾ ഒരു എക്സസൈസ് നടത്താൻ തീരുമാനിച്ചു, പോയി നടത്തി. അങ്ങനെയുള്ള എക്സസൈസ് ആണ് പാസേജ് എക്സസൈസ്. ഇത് പ്ലാൻഡായിട്ടും അൺപ്ലാൻഡായിട്ടും നടത്താറുണ്ട് പാസേജ് എക്സസൈസ്. ഷോർട്ട് ഫോമിൽ പാസെക്സ് എന്നാണ് പറയാറ്, പാസെക്സ്. അപ്പോൾ ഇന്ത്യ ഈ വർഷം നടത്തി ഇൻഡോനേഷ്യ ആയിട്ട് നടത്തിയിട്ടുണ്ട്, ബഹ്റൈൻ ആയിട്ട് നടത്തിയിട്ടുണ്ട്, USA, യുണൈറ്റഡ് കിങ്ഡം.
ഈ നാല് കൺട്രീസായിട്ടാണ് ഇന്ത്യ ഈ വർഷം 2021 പാസ് എക്സ് നടത്തിയത്. അപ്പോൾ എവിടെ വെച്ചാണ് നടത്തിയതെന്ന് ഓർത്ത് വയ്ക്കണം. ഇന്തോനേഷ്യ, ഇന്തോനേഷ്യ ആയിട്ട് നടത്തിയത്, സതേൺ അറേബ്യൻ സീയിലാണ് ഇന്തോനേഷ്യ ആയിട്ട് പാസ് എക്സ് എക്സസൈസ് നടത്തിയത്. ബഹ്റൈനായിട്ടോ, ബഹ്റൈനായിട്ട് പേർഷ്യൻ ഗൾഫിൽ വെച്ചാണ് നടത്തിയത്. യു എസ് എ ആയിട്ട് ബേ ഓഫ് ബംഗാളിലാണ്, യു കെ ആയിട്ടും ബേ ഓഫ് ബംഗാളിലാണ് നടത്തിയത്. അപ്പോൾ കുറച്ച് അഡീഷണൽ ഇൻഫോർമേഷൻ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഫസ്റ്റ് തന്നെ പഠിച്ചു സിംബെക്സ്, സിംബെക്സ് ആരായിട്ടാണ്, സിംഗപ്പൂരായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ സിംബെക്സ് ഇന്ത്യൻ നേവീസ് ലോങ്ങസ്റ്റ് അൺഇൻട്രപ്റ്റഡ് ബൈലാറ്ററൽ മാരിടൈം എക്സസൈസ് വിത്ത് എനി ഫോറിൻ നേവി, അതായത് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള അൺഇൻട്രപ്റ്റഡ് നിന്നുപോകാത്ത ബൈലാറ്ററൽ മാരിടൈം എക്സസൈസ് ആണ് സിംബെക്സ് എന്ന് പറയുന്നത്. സിംബെക്സ്. അപ്പോൾ അതുപോലെ തന്നെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയും യു കെ ആയിട്ടുള്ള എക്സസൈസ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇന്ത്യയും യു കെ ആയിട്ട് നമ്മൾ പഠിച്ചു കൊങ്കൺ എക്സസൈസ് പഠിച്ചു. കൊങ്കൺ എക്സസൈസ് ഇന്ത്യയും യു കെ ആയിട്ടുള്ള മാരിടൈം എക്സസൈസ് ആണ്. അതുപോലെ തന്നെ ഇന്ദ്രധനുഷ്, ഇന്ദ്രധനുഷും ഇന്ത്യ യു കെ ആയിട്ടാണ്, എയർഫോഴ്സ് എക്സസൈസ് ആണ്. ഇന്ദ്രധനുഷിൻ്റെ അർത്ഥം എന്താണ്? മഴവില്ലാണ്, മഴവില്ല്. ഇന്ദ്രധനുഷും മഴവില്ലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എയർഫോഴ്സ് ആകാശത്താണ് മഴയിൽ വരിക, അപ്പോൾ എയർഫോഴ്സ് എക്സസൈസ് ആണെന്ന് ഓർത്ത് വയ്ക്കാൻ പറ്റും. ഇന്ത്യയും യു കെ ആയിട്ട് ഇന്ദ്രധനുഷ്. പിന്നെ അജയ വാരിയർ, അജയ വാരിയർ ജോയിൻ്റ് മിലിറ്ററി എക്സസൈസ് ആണ്. ഇന്ത്യയും യു കെ ആയിട്ടുള്ള ജോയിൻ്റ് മിലിറ്ററി എക്സസൈസ് ആണ് അജയ വാരിയർ. ഇത് രണ്ടെങ്ങനെ ഓർത്ത് വയ്ക്കും? ഇത് ഇന്ത്യ ഇന്ദ്രധനുഷ് മഴവില്ല്, അതായത് യു കെ ഇന്ത്യ വിട്ടു പോയപ്പോൾ മഴവില്ല് വിരിഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഓർത്ത് വയ്ക്കാം. പിന്നെ അജയ, അജയ എങ്ങനെ ഓർത്ത് വയ്ക്കും? ഇന്ത്യ യു കെയുടെ മുന്നിൽ അജയരായി നിന്നു, അങ്ങനെ എന്തെങ്കിലും ഓർത്ത് വയ്ക്കുക. വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, അജയരായി ഇന്ത്യ നിന്നു, അങ്ങനെ എന്തെങ്കിലും ഓർത്ത് വയ്ക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇന്ദ്രധനുഷ്, അജയ വാരിയർ, ഇന്ത്യയും യു കെ തമ്മിലുള്ള എക്സസൈസ് ആണ് ഇന്ദ്രധനുഷും അജയ വാരിയർ. അടുത്ത് ഇൻഡോ ഫ്രഞ്ച് ജോയിൻറ്റ് മിലിറ്ററി എക്സസൈസ് ആണ് ഡെസേർട്ട് നൈറ്റ്. ഡെസേർട്ട് നൈറ്റ് ഇന്ത്യയും ഫ്രാൻസുമായിട്ടുള്ള എയർഫോഴ്സ് എക്സസൈസ് ആണ് ഡെസേർട്ട് നൈറ്റ്. ഡെസേർട്ട് നൈറ്റ് നമ്മൾ നേരത്തെ പഠിച്ചു, വരുണ പഠിച്ചു, വരുണ, വരുണ ഇന്ത്യയും ഫ്രാൻസായിട്ടുള്ള നേവൽ എക്സസൈസ് ആണ് വരുണ. അതുപോലെ തന്നെ ഇന്ത്യയും ഫ്രാൻസായിട്ടുള്ള എയർഫോഴ്സ് എക്സസൈസ് ആണ് ഡെസേർട്ട് നൈറ്റ്. ഡെസേർട്ട് നൈറ്റ് 21. അതുപോലെ തന്നെ ഗരുഡ, ഗരുഡ ഉണ്ട്, എയർഫോഴ്സ് എക്സസൈസ് ആണ് ഇന്ത്യയും ഫ്രാൻസായിട്ടുള്ള ശക്തി. ഇന്ത്യയും ഫ്രാൻസായിട്ടുള്ള ആർമി എക്സസൈസ് ആണ് ശക്തി. അപ്പോൾ ഗരുഡയും ശക്തിയും വേറെ വേറെ ആണ്. ഇനിയിപ്പോൾ ഗരുഡ ശക്തി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗരുഡ ശക്തി എന്നുള്ള എക്സസൈസ് ഉണ്ട്, അതാരായിട്ടാണ്? അത് ഇന്തോനേഷ്യ ആയിട്ടാണ്. ഇന്ത്യയും ഇന്തോനേഷ്യ ആയിട്ടുള്ള എക്സസൈസ് ആണ് ഗരുഡ ശക്തി. പക്ഷേ വെറും ഗരുഡയും വെറും ശക്തിയാണെങ്കിലോ? ഗരുഡ എന്ന് പറയുന്നത് ഇന്ത്യയും ഫ്രാൻസ് ആയിട്ടുള്ള എയർഫോഴ്സ് എക്സസൈസ് ആണ്. ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയും ഫ്രാൻസ് ആയിട്ടുള്ള ആർമി എക്സസൈസ് ആണ്. ഗരുഡ ശക്തിയാണെങ്കിലോ ഇന്തോനേഷ്യ ആയിട്ടുള്ള എക്സസൈസ് ആണ് ഗരുഡ ശക്തി. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള ആർമി എക്സസൈസ് ആണ്, ആർമി എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. ശാന്തർ ഉഗ്രസേന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സസൈസ് ആണ് ശാന്തർ ഉഗ്രസേന. അത് ബംഗ്ലാദേശാണ് നടത്തിയത്. ശാന്തർ ഉഗ്രസേന ബംഗ്ലാദേശ് ആരൊക്കെ ആയിട്ടാണ്? ഭൂട്ടാൻ, ശ്രീലങ്ക, പിന്നെ ഇന്ത്യ. അപ്പോൾ ബംഗ്ലാദേശ്, ഇന്ത്യയും ബംഗ്ലാദേശായിട്ടുള്ള 50th ഫ്രണ്ട്ഷിപ്പിൻ്റെ കോമംപ്രേഷന് വേണ്ടിയാണ് ഇന്ത്യനെ ബംഗ്ലാദേശ് വിളിച്ചത്, അപ്പോൾ എക്സസൈസ് നടത്താൻ വേണ്ടി വിളിച്ചത്. അപ്പോൾ നടന്നത് എവിടെയാണ്? ബംഗബന്ധു സേനാനിവാസിൽ വെച്ചാണ് നടന്നത്. കൂടാതെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഫാദർ ഓഫ് ബംഗ്ലാദേശിൻ്റെ 100th ബർത്ത്ഡേയും കൂടിയായിരുന്നു. അതുകൊണ്ടും അതും സെലിബ്രേറ്റ് ചെയ്യാണ് വിളിച്ചത്. അപ്പോൾ ഫാദർ ഓഫ് ബംഗ്ലാദേശ് ആരാണ്? ഷെയ്ഖ് മുജിബി റഹ്മാനാണ് ഫാദർ ഓഫ് ബംഗ്ലാദേശ്. ഇപ്പോൾ ഫസ്റ്റ് എഡിഷൻ 2021 ഫസ്റ്റ് എഡിഷൻ തുടങ്ങിയത്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശാന്തർ ഉഗ്രസേന ബംഗ്ലാദേശാണ് നടത്തുന്നത്. ബംഗ്ലാദേശിൻ്റെ കൂടെ ഭൂട്ടാനും ശ്രീലങ്കയും ഇന്ത്യയും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ആർമി എക്സസൈസ് ആണ്. അടുത്ത് ഡെസ്റ്റ് ലിങ്ക് എന്നാണ്, ഡെസ്റ്റ് ലിങ്ക് 2 ഉസ്ബെക്കിസ്ഥാനായിട്ട് നടത്തുന്നതാണ് ഡെസ്റ്റ് ലിങ്ക് 2. ഇപ്രാവശ്യം നടന്നത് ചൗബാട്ടിയ നിയർ റാണിക്കേട്ട്, റാണിക്കേട്ടിനടുത്തുള്ള ചൗബാട്ടിയയിൽ, ഉത്തരാഖണ്ഡിലാണ്. റാണിക്കേട്ടിന് അടുത്തുള്ള ചൗബാട്ടിയിൽ വെച്ചാണ് നടന്നത്. സെക്കൻഡ് എഡിഷൻ ആയിരുന്നു, 2019 തുടങ്ങിയത്, സെക്കൻഡ് എഡിഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഡെസ്റ്റ് ലിക്ക്. നിങ്ങൾ ഡെസ്റ്റ് എന്നുള്ള വാക്ക് ഉസ്ബെക്കിസ്ഥാനായിട്ട് കണക്ട് ചെയ്യാൻ നോക്കാം. അടുത്ത് യുദ്ധാഭ്യാസ് ആരായിട്ടാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആയിട്ടാണ് യുദ്ധാഭ്യാസ്. അത് നടന്ന എവിടെയാണ്? മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ച് രാജസ്ഥാനിലാണ് നടന്നത്. മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ച് രാജസ്ഥാൻ. ഇപ്പോൾ നടന്നത് 16th എഡിഷൻ ആയിരുന്നു. അപ്പോൾ യുദ്ധാഭ്യാസ് എന്നുള്ള പേര് തന്നെ നമുക്ക് വ്യക്തമാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള കൺട്രി ആയിട്ടായിരിക്കണം യുദ്ധാഭ്യാസം നടക്കുന്നത്. അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓർത്ത് വയ്ക്കാൻ എളുപ്പമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് യു എസ് വളരെ പവർഫുൾ ആയിട്ടുള്ള കൺട്രിയാണ് യു എസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യുദ്ധാഭ്യാസ് യു എസ് ആയിട്ട് നടക്കുന്ന ഒരു എക്സസൈസ് ആണ് ഓർത്ത് വയ്ക്കുക. അടുത്ത് എയർഫോഴ്സ് എക്സസൈസ് ആണ്. എയർഫോഴ്സ് എക്സസൈസ് നമുക്ക് പഠിക്കാനുള്ള ഡെസേർട്ട് ഫ്ലാഗ്. ഡെസേർട്ട് ഫ്ലാഗ് ആരായിട്ടാണ്? യു എ ഇയുടെ ഒരു മൾട്ടിലാറ്ററൽ എക്സസൈസ് ആണ് ഡെസേർട്ട് ഫ്ലാഗ്. അപ്പോൾ യു എയുടെ മൾട്ടിലാറ്ററൽ എക്സസൈസിൽ ഇപ്രാവശ്യം പങ്കെടുത്ത ആരൊക്കെയാണ്? യു എസ് എ, ഫ്രാൻസ്, സൗദി അറേബ്യ, ബഹ്റൈൻ, പിന്നെ ഇന്ത്യ. അപ്പോൾ ഇന്ത്യ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് പാർട്ടിസിപ്പേഷൻ ആയിരുന്നു ഇന്ത്യയുടെ ഈ എക്സസൈസിൽ. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡെസേർട്ട് നൈറ്റ്. അപ്പോൾ സിക്സ് എഡിഷൻ ആയിരുന്നു, സിക്സ് എഡിഷനിലാണ് ഇന്ത്യ ഫസ്റ്റായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അടുത്തത് ഡെസേർട്ട് നൈറ്റ്. ഡെസേർട്ട് നൈറ്റ് ഡെസേർട്ട് നൈറ്റ് ആണ്. ഡെസേർട്ട് ഫ്ലാഗ് യു എ ആണ്. ഡെസേർട്ട് നൈറ്റ് നമ്മൾ നേരത്തെ പഠിച്ചു ഫ്രാൻസ് ആണ്. ഇപ്രാവശ്യം നടന്നത് എയർഫോഴ്സ് സ്റ്റേഷൻ ജോധ്പൂരിൽ വെച്ചാണ് നടന്നത്. ഫസ്റ്റ് എഡിഷൻ ആയിരുന്നു, ഫസ്റ്റ് എഡിഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2021 നടന്നത് ഫസ്റ്റ് എഡിഷൻ ആയിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡെസേർട്ട് നൈറ്റ്. അപ്പോൾ ഡെസേർട്ട് ഫ്ലാഗ്, ഡെസേർട്ട് ഫ്ലാഗ്, ഡെസേർട്ട് യു എ നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റും. ഡെസേർട്ടിൽ യു എ ഫ്ലാഗ് വിരിച്ചെന്നോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ പിക്ചറൈസ് ചെയ്ത് പഠിക്കാൻ നോക്കാം. അടുത്തത് സിലിനക്സ്. സിലിനക്സ് നമ്മൾ നേരത്തെ പഠിച്ചു, സിംബെക്സ് പഠിച്ചു. സിംബെക്സ് എന്നാണ്? സിംബെക്സ് സിംഗപ്പൂരായിട്ടാണ്. അപ്പോൾ സിലിനക്സ്, സിലിനക്സ് ആരായിട്ടാണ്? ശ്രീലങ്കയായിട്ട് നടക്കുന്ന ഇന്ത്യയുടെ എക്സസൈസ് ആണ് സിലിനക്സ്. എസ് എൽ, എസ് എൽ ശ്രീലങ്ക എന്ന് ഓർത്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ ശ്രീലങ്കയായിട്ടാണ് സിലിനക്സ് നടക്കുന്നത്. ജിമെക്സ്, ജിമെക്സ്, ജിമെക്സ് എന്താണ്? ജെ ജപ്പാനാണ്. അപ്പോൾ ജിമെക്സ് ജപ്പാനായിട്ട് നടക്കുന്ന എക്സസൈസ് ആണ് ജിമെക്സ്. അടുത്ത് നസീം അൽ ബഹർ. നസീം അൽ ബഹർ, നസീം അൽ ബഹർ ഒമാനായിട്ടാണ് നസീം അൽ ബഹർ നടത്താറ്. ഒമാനായിട്ട് നടക്കുന്ന എക്സസൈസ് ആണ് നസീം അൽ ബഹർ, നസീം അൽ ബഹർ. അടുത്ത് സേർ അൽ ബഹർ. സേർ അൽ ബഹർ നമ്മൾ നേരത്തെ പഠിച്ചു, ഖത്തറായിട്ട് നടക്കുന്ന എക്സസൈസ് ആണ് സേർ അൽ ബഹർ. സേർ അൽ ബഹർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സേർ അൽ ബഹർ, നസീം അൽ ബഹറും സേർ അൽ ബഹറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത് സമുദ്രശക്തി. സമുദ്രശക്തി ആരായിട്ടാണ്? ഇന്തോനേഷ്യ ആയിട്ടാണ് സമുദ്രശക്തി. അതുപോലെ തന്നെ ഗരുഡ ശക്തി, ഗരുഡ ശക്തിയും ഇന്തോനേഷ്യ ആയിട്ടാണ്. സമുദ്രശക്തിയും ഗരുഡ ശക്തിയും ഇന്തോനേഷ്യ ആയിട്ട് നടക്കുന്ന എക്സസൈസ് ആണ് സമുദ്രശക്തിയും ഗരുഡ ശക്തിയും. അടുത്ത് ഇംകോർ. ഇംകോർ എന്താണ്? ഇംകോർ ഐ എന്താണ്? ഐ ഇന്ത്യ, എം മലേഷ്യ. അപ്പോൾ ഇംകോർ ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള എക്സസൈസ് ആണ് ഇംകോർ. അടുത്ത് സിറ്റിമെക്സ്. സിറ്റിമെക്സ്, സിറ്റിമെക്സ് എന്താണ്? എസ്, എസ് സിംഗപ്പൂരാണ്. ഐ ഇന്ത്യയാണ്. ടി തായ്ലൻഡാണ്. അപ്പോൾ സിറ്റിമെക്സ് സിംഗപ്പൂരും തായ്ലൻഡും ഇന്ത്യ ആയിട്ട് നടക്കുന്ന എക്സസൈസ് ആണ് സിറ്റിമെക്സ്. സംപ്രീതി. സംപ്രീതി ആരായിട്ടാണ്? ബംഗ്ലാദേശ് നടക്കുന്ന എക്സസൈസ് ആണ് സംപ്രീതി. സംപ്രീതി, സംപ്രീതി. അതുപോലെ തന്നെ ബോംഗോസാഗർ. ബോംഗോസാഗർ ബംഗ്ലാ, ബംഗ്ലാ ബോംഗോസാഗർ, ബംഗ്ലാ ബോംഗോസാഗർ എന്ന് ഓർത്തിക്കാൻ പറ്റും. ബോംഗോസാഗർ ആരായിട്ടാണ്? ബംഗ്ലാദേശായിട്ടാണ്. ഐ എൻ ബി എൻ കോർപ്പറേറ്റ്, അതും ബംഗ്ലാദേശായിട്ടാണ്, ഓർത്തിരിക്കാൻ പറ്റും. അടുത്ത് ഗാണ്ടീവ്. ഗാണ്ടീവ്, ഗാണ്ടീവ് എന്താണ്? ഗാണ്ടീവ് നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് എൻ എസ് ജി നടത്തുന്ന ഒരു ആനുവൽ കൗണ്ടർ ടെററിസം എക്സസൈസ് ആണ് ഗാണ്ടീവ്. തേർഡ് എഡിഷനാണ് ഇപ്രാവശ്യം നടന്നത്. എവിടെ വെച്ചാണ് നടന്നത്? നാഷണൽ ക്യാപിറ്റൽ റീജ്യൻ, അതായത് ഡൽഹി, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഇവിടെയൊക്കെ വെച്ചാണ് നടന്നത് ഗാണ്ടീവ് തേർഡ് എഡിഷൻ നടന്നത്. എൻ എസ് ജി നാഷണൽ സെക്യൂരിറ്റി ഗാർഡാണ് ഗാണ്ടീവ് നടത്തുന്നത് ഓർത്ത് വയ്ക്കാം. അത് ട്രയലാറ്ററൽ ടേബിൾ ടോപ്പ് എക്സസൈസ് ടി ടി എക്സ് 2021. അത് ഇന്ത്യൻ നേവിയുടെ ഒരു എക്സസൈസ് ആണ്. ഇപ്രാവശ്യം നടന്ന മാരിടൈം വാർഫെയർ സെൻറ്റർ മുംബൈയിൽ വിർച്വലായിട്ട് നടന്നതാണ്. വിർച്വലായിട്ട് നടന്ന എക്സസൈസ് ആണ്. ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്? ഇന്ത്യ, ശ്രീലങ്ക, മാൽദ്വീവ്സ്. ഇന്ത്യയും ശ്രീലങ്കയും മാൽദ്വീവ്സും പങ്കെടുത്തിട്ടുണ്ട് ട്രൈലാറ്ററൽ. അതുകൊണ്ട് തന്നെ മൂന്ന് പേര് ട്രൈലാറ്ററൽ, മൂന്ന് പേര് പങ്കെടുത്തിട്ടുണ്ട് ഇന്ത്യയും ശ്രീലങ്കയും മാൽദ്വീവ്സും. അപ്പോൾ ട്രൈലാറ്ററൽ ടേബിൾ ടോപ്പ് എക്സസൈസ് മാരിടൈം സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് നടത്തുന്നത്. അപ്പോൾ വിർച്വലി നടത്തിയ എക്സസൈസ് ആണ്. അതിൽ ഇന്ത്യയും ശ്രീലങ്കയും മാൽദ്വീവ്സും പങ്കെടുത്തിട്ടുണ്ട്. അടുത്ത് കഞ്ചാർ. കഞ്ചാർ, കഞ്ചാർ എക്സസൈസ്, കഞ്ചാർ എക്സസൈസ് എയ്ത്ത് എഡിഷനായിരുന്നു. ഇന്ത്യയും കിർഗിസ്ഥാനായിട്ടുള്ള ജോയിൻറ്റ് സ്പെഷ്യൽ ഫോഴ്സസ് എക്സസൈസ് ആണ് കഞ്ചാർ. അപ്പോൾ ഇപ്രാവശ്യം നടന്ന് ബിഷ്കേക്കിൽ വെച്ചാണ്. ബിഷ്കേക്ക് കിർഗിസ്ഥാനിലാണ് ബിഷ്കേക്ക്. അപ്പോൾ കഞ്ചാർ എക്സസൈസ് ഇന്ത്യയും കിർഗിസ്ഥാനായിട്ടുള്ള ജോയിൻറ്റ് സ്പെഷ്യൽ ഫോഴ്സസ് എക്സസൈസ് ആണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത് വജ്രപ്രഹാർ. വജ്രപ്രഹാർ 11th എഡിഷൻ ഇപ്പോൾ നടന്ന് 11th എഡിഷനാണ്. ഇന്ത്യയും യു എസ് ആയിട്ടുള്ള സ്പെഷ്യൽ ഫോഴ്സസ് എക്സസൈസ് ആണ്. സ്പെഷ്യൽ ഫോഴ്സ് എക്സസൈസ് ആണ് വജ്രപ്രഹാർ. അപ്പോൾ വജ്രപ്രഹാർ ഇപ്പോൾ നടന്നത് ബാക്ലോ. ബാക്ലോ ഹിമാചൽ പ്രദേശിലാണ് ഇപ്രാവശ്യം നടന്നത്. അപ്പോൾ വജ്രപ്രഹാർ പേരിന് തന്നെയുണ്ട്, വജ്രം കൊണ്ട് പ്രഹരിക്കുക എന്നുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള കൺട്രി ആയിരിക്കണം. പവർഫുൾ ആയിട്ടുള്ള കൺട്രി ആയിരിക്കണം. അത് തന്നെ യു എസ് തന്നെ ആയിരിക്കും. യു എസ് ഓർത്ത് വയ്ക്കാൻ എളുപ്പമാണ്. വജ്രപ്രഹാർ യു എസ് ആയിട്ടുള്ള എക്സസൈസ് ആണ് വജ്രപ്രഹാർ. അടുത്തത് സി വിജിൽ. സി വിജിൽ, സി വിജിൽ
2021 നടന്ന എന്താണ് സെക്കൻഡ് എഡിഷൻ കോസ്റ്റൽ ഡിഫൻസ് എക്സസൈസ് ആണ് സി വിജിൽ. ഇപ്പോൾ സി ഇപ്പോൾ കടലിനെ വിജിലൻസ് ഒക്കെ നടത്തുന്ന ആരാണ്? കോസ്റ്റ് ഗാർഡാണ്. കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡിൻ്റെ എക്സസൈസ് ആണ് സി വിജിൽ. കോർഡിനേറ്റ് ആരാണ് ചെയ്തത്? ഇന്ത്യൻ നേവിയാണ് കോർഡിനേറ്റ് ചെയ്തത്. സി വിജിലൻസ് നടത്തുന്നത് കോസ്റ്റ് ഗാർഡാണ്. ഇപ്പോൾ സെക്കൻഡ് എഡിഷൻ കോസ്റ്റൽ ഡിഫൻസ് എക്സസൈസ് ആണ്, കോസ്റ്റ് ഗാർഡ് നടത്തിയ എക്സസൈസ് ആണ്, കോർഡിനേറ്റഡ് ബൈ ഇന്ത്യൻ നേവി ആണെന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സസൈസ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് പഠിക്കാൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി വയ്ക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. താങ്ക് യു.